ബാംഗ്ലൂരിൽ പല രീതിയിലും പല സ്കാമുകളും നടക്കാറുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കാം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒരു ഫാമിലി ആയിട്ട് ഒരുമിച്ച് വന്നിട്ട് ഒരു ഫ്ലാറ്റോ അല്ലെങ്കിൽ ഒരു വീടോ വാടകയ്ക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നമുക്കറിയാം, ഇന്ന് എല്ലാവരും വീട് വാടകയ്ക്ക് നോക്കുന്നതും ലീസിന് നോക്കുന്നതും വാങ്ങാൻ നോക്കുന്നതൊക്കെ ആപ്പിലൂടെയാണ്. അപ്പോൾ പലരും ആപ്പിലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വീട് വാടകയ്ക്ക് കൊടുക്കാണ്ടെന്ന് പറയും. ചിലപ്പം അത് അവരുടെ വീടാണെന്ന് പറഞ്ഞിട്ടായിരിക്കും ഇടുന്നുണ്ടാവാം. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സൂചന ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അങ്ങനെ ഈ വാടകക്കാരൻ വീട് വിൽക്കാനുണ്ട് അല്ലെങ്കിൽ വീട് ലീസിനുണ്ട് അല്ലെങ്കിൽ വീട് വാടകയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് ഈ ആപ്പിലൂടെ ആളുകൾ വന്നു നോക്കുമ്പോൾ ഒരു ഫാമിലി ഒരുമിച്ച് താമസിക്കുന്നു, ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റ് എന്നുള്ള രീതിയിൽ. ഈ ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ 2 ലക്ഷം 3 ലക്ഷമൊക്കെ ആയിരിക്കും അഡ്വാൻസ്. ഇങ്ങനെ ഈ ഒരു എമൗണ്ട് ആളുകളിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഇന്ന ദിവസം ഞങ്ങൾ വീട് ഒഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് മുങ്ങുന്ന രീതി ഇവിടെ പലതും കണ്ടു. നമുക്കറിയാം, ഇന്ത്യയിലുള്ള പല ഭാഗത്തു നിന്നും ബാംഗ്ലൂരിലെ ആളുകൾ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു വീട് ബാംഗ്ലൂരിൽ നോക്കുന്ന സമയത്ത്, ഇപ്പോൾ പലരും നല്ലൊരു ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ആണ് നോക്കുക. ആ സമയത്ത് നിങ്ങൾ ആ വീട് ആപ്പിലൂടെ ആണെങ്കിലും അല്ലാതെ രീതിയിലാണെങ്കിലും നോക്കുന്ന ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് ഓണർ തന്നെ ആണോ നമ്മൾ ത്രൂ സംസാരിക്കുന്നത് നോക്കുക. കാരണം നമ്മൾ പലരും ചിലപ്പം വേറെ എന്തെങ്കിലും ഒരു പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പലരേറ്റും കണക്ട് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുക അത് വലിയൊരു ലാഭമാണെന്ന് വിചാരിച്ചാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു എമൗണ്ട് കൊടുത്തുകൊണ്ട് ലാസ്റ്റ് ആ എമൗണ്ട് ആയിട്ട് ആ വ്യക്തി മുങ്ങുന്നതായിട്ടായിരിക്കും നമ്മൾ കൂടുതലും കാണാം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ എത്രത്തോളം ഓടിക്കഴിഞ്ഞാൽ എത്രത്തോളം കിട്ടുമെന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സ്കാം ബാംഗ്ലൂർ നടക്കുന്നുണ്ട്. കാരണം ഈ ഒരു ആപ്പിലൂടെയൊക്കെ അവർ വീടുകൾ റെൻറ്റിനുണ്ട് ലീസിനുണ്ടെന്ന് പറഞ്ഞിട്ട് അവരാൾക്കാരെ വിളിച്ചു വരുത്തി ആ വീട് കാണിച്ചു കൊടുത്തിട്ട് അതിനൊരു അഡ്വാൻസ് പേയ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഫുൾ എമൗണ്ട് അഡ്വാൻസൊക്കെ വാങ്ങി ആ ഒരു സമയമാകുമ്പോഴത്തേക്കും മിസ്സിങ് ആവുന്ന രീതി. അപ്പം എന്തായാലും നിങ്ങൾ റൂം എടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ ഓണറായിട്ട് തന്നെയാണോ സംസാരിക്കുന്നത്, എഗ്രിമെൻറ്റഡ് ആണോ, നിങ്ങളെ പൈസ കറക്റ്റ് സ്ഥലത്താണോ കൊടുക്കുന്നത്, ആർക്കാണ് കൊടുക്കുന്നതൊക്കെ നന്നായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും ബാംഗ്ലൂരിലേക്ക് ഒരു ഷിഫ്റ്റ് ചെയ്ത് നോക്കുന്ന വ്യക്തിക്ക് ഈ ഒരു വീഡിയോ നല്ലൊരു ഇൻഫർമേഷൻ തന്നെ ആവട്ടെ. ഇനി ഇങ്ങനത്തെ നിങ്ങൾ വീട് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്നെയും കണക്ട് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. താങ്ക് യു.